സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചിക്കൻ ചോറ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യുന്നതാണ് മുട്ടച്ചോറ്. അതിൽ നിന്ന് ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ റെസിപ്പികൾക്ക്. അപ്പം ആദ്യം നമ്മൾ പാത്രം വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് പെരിഞ്ചീരകം ഇടുക. കുറച്ച് പെരിഞ്ചീരകം ഇട്ടു കേട്ടോ. പെരിഞ്ചീരകം പൊട്ടിയതിന് ശേഷം ഇഞ്ചി അരച്ചത് 1 ടീസ്പൂണ്, വെളുത്തുള്ളി അരച്ചത് 1 ടീസ്പൂൺ, ഇതിലേക്ക് ഒരു വലിയ സബോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കും. നന്നായി വാട്ടുക. സബോള ചെറുതായി ഒന്ന് വാടിയതിന് ശേഷം 3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, 2 വലിയ തക്കാളി, 1 തണ്ട് കറിവേപ്പില ഇടാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് വാടി വരുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിവിടെ അല്ലാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊക്കെ ഇതിലേക്ക് ഇട്ടാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മസാലയൊക്കെ ഇതിൽ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 മുട്ട പുഴുങ്ങിയിട്ട് ഞാൻ ചീകി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറുതാക്കി അരിഞ്ഞാലും കുഴപ്പമില്ല, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന് ഇങ്ങനെ ചീകി ഇട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട പൊട്ടിച്ചിട്ട് നേരിട്ടിട്ട് പച്ചമുട്ട പുഴുങ്ങാണ്ട് ഇതിലേക്ക് നേരിട്ട് ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാലത്ത് മുട്ട പുഴുങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പുഴുങ്ങിയ കാരണം ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. നേരിട്ട് പൊട്ടിച്ച് ഒഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചോറില്ലേ, ചോറ് ഞാൻ 1 കപ്പ് ചോറാണ് എടുത്തേക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മുന്നത്തെ ചിക്കൻ ചോറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ ചോറ് വേവിച്ചതെന്ന് കേട്ടോ. അതേപോലെ തന്നെ ചെയ്താൽ മതി, എല്ലാവർക്കും അറിയാതെ തന്നെയല്ലേ. ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മിക്സ് നന്നാക്കണ്ട, നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അരി കൂടുതൽ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഈ അളവുകൾ വ്യത്യാസം വരുത്തണം കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ എടുക്കണമെങ്കിൽ വ്യത്യാസം വരുത്തിക്കോളാം. അപ്പോൾ ഇത് ഞാൻ 1 കപ്പിനുള്ള അളവാണ് പറഞ്ഞേക്കണം. അത് കഴിഞ്ഞിട്ട് മല്ലിയിൽ ഇങ്ങനെ വിതറി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യണത് എന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസൂരി മേത്തി, ഉള്ളി വേറെ എല്ലാം ഉണക്കിയത് നമുക്ക് കിട്ടുമല്ലോ, അതും കൂടി ഒന്ന് വിതറി കൊടുക്കുക. അപ്പോൾ സ്വാദിഷ്ടമായ മുട്ടച്ചോറ് തയ്യാറായിട്ടുണ്ട്. അപ്പം ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ ഞാൻ ഇവിടെ ചെയ്യാറുള്ളതാണ്. ജോലിക്ക് പോണ കാരണം കാലത്തൊന്നും നേരം ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ് ഇതിനുള്ളത്. വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നും ചേർക്കാനൊന്നുമില്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ള വിഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.